ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നൊരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഐഫോൺ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പലർക്കും ഐഫോണിൻ്റെ റിംഗ് ട്യൂണ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടിടാൻ സാധിക്കുന്നില്ല. പൈസ കൊടുക്കേണ്ടി വരും ഐഫോണിൽ കൂടി അത് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഒരു ലാപ്ടോപ്പ് ഉപയോഗിച്ചോ ഇല്ലെങ്കിൽ ഒരു വിൻഡോസ് PC ഉപയോഗിച്ചോ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും അതൊന്ന് മുഴുവനായിട്ട് കണ്ടുപോകുക. നമ്മളൊരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താണ് ഇത് ചെയ്യുന്നത്. 3 ടൂൾസ് എന്നാണ് അതിൻ്റെ പേര്. അത് എടുക്കാനായിട്ട് ഫ്രീ ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ആണിത്. നമ്മൾ ക്രോമിലേക്ക് പോവുക, നമുക്കിവിടെ 3 ടൂൾസ് എന്ന് സെർച്ച് ചെയ്തെടുക്കുക. 3 ടൂൾസ് ഡൗൺലോഡ് എന്ന് കൊടുക്കുക. ഫസ്റ്റ് വരുന്ന 3 ടൂൾസ് ദ ബെസ്റ്റ് ആൾ ഇൻ വൺ ടൂൾസ് ഫോർ iOS യൂസേഴ്സ്. ഇതൊന്ന് ഓപ്പൺ ആക്കുമ്പോൾ ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനുണ്ട്. ഇതിൻ്റെ വെർഷനും സൈസും എല്ലാം 203 MB മാത്രമേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് 3യുടെ ഒരു പടമുള്ള ലോഗോ ഉള്ള ഒരു ഐക്കണാണ് വരുന്നത്. അത് ഞാനിവിടെ ടാസ്ക് ബാറിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഒരു ഫസ്റ്റ് വ്യൂ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ ഐഫോൺ ഒന്ന് കണക്ട് ചെയ്തെടുക്കുക. ഒരു USB കേബിൾ ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതിപ്പോൾ നമ്മുടെ ഫോൺ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുന്ന സമയത്ത് ഫോണിൽ നമ്മൾ ആദ്യമായിട്ട് കണക്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ട്രസ്റ്റ് ഡിവൈസ് ചോദിക്കും, അത് നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം കണക്ട് ആയതിനു ശേഷം ഇതുപോലുള്ളൊരു മെനു ഓപ്പൺ ആയി വരും. ഇതിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഫോൺ അതുപോലെ കാണിക്കും. ഫോണിൻ്റെ കളർ ഏതാണ്, ഫോൺ ഏത് മോഡലാണ്, എത്ര GB കപ്പാസിറ്റി ഉണ്ട്, ഇതെല്ലാം കാണിക്കും. പിന്നെ അതിന് പുറമെ ഫോണിൻ്റെ സീരിയൽ നമ്പർ, IMEI നമ്പർ, iOS ഏത് വെർഷൻ സോഫ്റ്റ്വെയർ ആണ് കിടക്കുന്നത്, എത്ര ശതമാനം ചാർജ് ഉണ്ട്, ഇതിൻ്റെ ബാറ്ററി ലൈഫ് എല്ലാം വ്യക്തമായിട്ട് കാണിക്കും. ഏത് വർഷമാണ് ഈ ഫോൺ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്, എല്ലാ ഡീറ്റെയിൽസിലും അറിയാൻ സാധിക്കും. നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങിക്കുന്ന സമയത്ത് ലാപ്ടോപ്പിൽ ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഫോണിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് സത്യസന്ധമായ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡ് റോയിലായിട്ട് നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ഫോട്ടോസ്, മ്യൂസിക്, റിംഗ് ട്യൂൺ എല്ലാം കാണാൻ സാധിക്കും. ഇതിൽ ഈ ഫോട്ടോസിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫോണിലുള്ള ഫോട്ടോ സിസ്റ്റത്തിൽ നിന്ന് ഫോണിലേക്കും വളരെ ഈസി ആയിട്ട് ഫയൽ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. പിന്നെ മ്യൂസിക് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഐഫോണിൻ്റെ മ്യൂസിക് പ്ലെയറിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള സോങ്ങുകൾ ഇടാൻ സാധിക്കും, സിസ്റ്റത്തിൽ നിന്ന് എടുത്ത് ഇടാൻ സാധിക്കും. തൊട്ട് താഴെ വരുന്ന ഓപ്ഷൻ റിംഗ് ട്യൂണ്. ഈ റിംഗ് ട്യൂൺ എങ്ങനെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ റിംഗ് ട്യൂൺ എന്നുള്ള ഓപ്ഷനിൽ കയറി കഴിഞ്ഞാൽ മേക്ക് എ റിംഗ് ട്യൂൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു മെനു വരും. ഇതിൽ മുകളിൽ PC, ഇത് എവിടെ നിന്നാണ് സോങ് എടുക്കേണ്ടതെന്നുള്ളത് ഫ്രം PC എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഇതിൽ ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ട് അങ്ങ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇത് എവിടം മുതൽ എവിടം വരെയാണ് വേണ്ടത് നമുക്ക് പാട്ട് പ്ലേ ചെയ്ത് നോക്കാൻ സാധിക്കും. ആവശ്യമുള്ള പോർഷൻ മാത്രം സെലക്ട് ചെയ്തതിന് ശേഷം ജനറേറ്റ് റിംഗ് ട്യൂൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇതിൽ നമുക്ക് റിംഗ് ട്യൂൺ ഏതാണ് പേര് വേണ്ടത് ആ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ജസ്റ്റ് ഇമ്പോർട്ട് യുവർ ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഓൾറെഡി വളരെ ഈസി ആയിട്ട് റിംഗ് ട്യൂൺ സെറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് ക്ലോസ് ചെയ്യുക. ആ റിംഗ് ട്യൂൺ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാം ഞാൻ മേക്ക് ചെയ്തിരിക്കുന്ന റിംഗ് ട്യൂൺസ് ആണ്. ഇതിന് പുറമെ ഇതിൽ നമുക്ക് ഒരുപാട് ഉപയോഗമുണ്ട്. ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൽ തന്നെ ആവശ്യമുള്ള ആപ്ലിക്കേഷൻസ്, നമുക്ക് ഫോണിൽ വേണ്ട ആപ്ലിക്കേഷൻസ് എല്ലാം ഇതിൽ കൂടി തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. നിരവധി ആപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ ഗെയിംസ് വേണമെങ്കിൽ സെപ്പറേറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഗെയിംസ് മാത്രം സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഫോണിൻ്റെ എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.